വിചിത്രമായ കാര്യങ്ങൾ ചെയ്ത മനുഷ്യർ. ഇംഗ്ലണ്ടില് 1800 ഒരു ഫ്രഞ്ച് എനിമി ഷിപ്പില് ഒരു മങ്കീനെ കണ്ടു. ആ നാട്ടിലെ ജനങ്ങള് ഇതുവരെ മങ്കീനെ കാണാത്തതുകൊണ്ട് അത് കാണാനാണെങ്കിൽ ഒരു മനുഷ്യനെ പോലെ തന്നെ ഇരിക്കുന്നത് കൊണ്ടും അത് മനുഷ്യനാന്ന് വിചാരിച്ച് ശത്രു രാജ്യത്തിന്റെ ഫ്രഞ്ച് സ്പൈ ആയിരിക്കും എന്ന് വിചാരിച്ച് അതിനെ പിടിച്ച് ഇന്ററോഗേറ്റ് ചെയ്യുന്നു. അതാണെങ്കിൽ ഈ മങ്കിയൊക്കെ പൊതുവെ ചെയ്യുന്നപ്പോൾ കീച്ച് കീച്ച് സൗണ്ട് ഇട്ടുകൊണ്ടിരിക്കുവായിരുന്നു. അത് ഫ്രഞ്ച് ആണ് എന്നവർ വിചാരിച്ചു. കോടതിയിൽ അതിനെ തൂക്കിക്കൊള്ളാൻ വിധിക്കുന്നു. അതുകൊണ്ട് ആ നാട്ടിലെ ജനങ്ങളെ ഇപ്പൊ വരെ മങ്കി ഹാങ്ങേഴ്സ് എന്നാ വിളിക്കുന്നത്. മജീഷ്യൻ ഹാരി ഹുഡീനി എന്ന ഇദ്ദേഹം ഒരു സ്റ്റണ്ടിന് വേണ്ടി വളരെ സ്ട്രോങ് ആയിട്ടുള്ള പഞ്ചസ് ഒക്കെ അദ്ദേഹത്തിന്റെ വയറ്റിൽ കൊണ്ടു. ആ സ്റ്റണ്ടിന് വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു എങ്കിൽ പോലും പഞ്ചസിലുണ്ടായ ഇമ്പാക്ട് കാരണം അദ്ദേഹത്തിന്റെ അപ്പൻഡിക്സ് പൊട്ടിത്തെറിച്ച് അദ്ദേഹം മരിച്ചുപോയി.